ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ കട്ട്ലറ്റാണ്. ഇത് വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഒരു പാനിൽ ഓയിൽ ചൂടാക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യാം. ഇതൊരു വലിയ സവാളയാണ്. ഇപ്പോൾ വലിയ സവാള ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, രണ്ട് ചെറിയ സവാള ആഡ് ചെയ്താൽ മതി. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവുന്നതായിട്ട് ഒന്ന് വഴറ്റിയാൽ മതി. ഒത്തിരി അങ്ങ് വഴറ്റണ്ട. ഇപ്പം ഈ കാണുന്ന പരുവത്തിലാക്കുക. ആ ഇത്ര ആയതിനു ശേഷം നമ്മൾ വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ആഡ് ചെയ്യാം. നമ്മുടെ പൊട്ടറ്റോ ആഡ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ സവാളയും പൊട്ടറ്റോ ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഇത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാം. ഇതിലേക്ക് ചിക്കനൊന്നുമില്ല, വേവിച്ച് ഉപ്പിട്ട് വേവിച്ച ചിക്കനൊന്ന് മിക്സിലിട്ട് രണ്ട് വട്ടം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനിത്. ഒത്തിരി അങ്ങ് അരിഞ്ഞ് പോരുത്, ഈ ഒരു പരുവത്ത് വേണം കിട്ടാൻ. അതിനുശേഷം സ്പൈസസ് ആഡ് ചെയ്യുക. സ്പൈസസ് കുരുമുളകാണ് ആഡ് ചെയ്തിരിക്കുന്നത്, ഒന്നര ടീസ്പൂൺ. നല്ല ഹീപ്ഡ് ആയിട്ടുള്ള ടീസ്പൂണാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ എരിവ് കൂടുതലോണം വേണമെങ്കിൽ ഇതിലും കൂടുതൽ ആഡ് ചെയ്യാം. അതൊക്കെ അവരുടെ ടേസ്റ്റ് അനുസരിച്ച് വേണം ആഡ് ചെയ്യാൻ. പിന്നെ ഗരം മസാല ഒരു ടീസ്പൂൺ, പിന്നെ ഉപ്പ്. ഉപ്പ് പാകത്തിന് ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് ടൊമാറ്റോ സോസ് ഒരു 3 ടേബിൾ സ്പൂൺ മതിയാവും. എനിക്കിത് ആയി പരുവായിട്ട് തോന്നിയത് ടൊമാറ്റോ സോസ് ഒരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നതാണ് നന്നായിട്ട് തോന്നുന്നത്. കൂടുതൽ ആഡ് ചെയ്ത് ആ ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് മുമ്പ് നിൽക്കും. അതിൻ്റെ ഒരു 3 ടേബിൾ സ്പൂൺ മതി. ഇതിന് ശേഷം നമ്മൾ ഈ ടൊമാറ്റോ സോസ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ആ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഒത്തിരി ചൂടാക്കിയൊന്നും വേണ്ട, ഇത് എല്ലാം നല്ല വെന്ത സാധനങ്ങൾ തന്നെ ഉള്ളത്. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് എന്തായാലും ഒന്ന് കുഴച്ചെടുക്കണം. കിഴങ്ങിൻ്റെ വലിയ കഷ്ണങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മുട്ടയുടെ വെള്ളം ഒന്ന് അടിച്ചെടുക്കുക. നമ്മുടെ കട്ട്ലറ്റ് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. ഇനി നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് മുട്ടയുടെ വെള്ളയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ ഈ ഷേപ്പ് കൊടുത്തേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് ബ്രെഡ് ക്രംസിലൊന്ന് വീണ്ടും ഒന്ന് കോട്ട് ചെയ്ത് എടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ഇതില്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഈ ബ്രെഡ് ക്രംസൊക്കെ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്ത റെസിപ്പി ഉണ്ട്, ഒരു ഏകദേശം ഒരു 30 കട്ട്ലറ്റ്സ് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിന്നിവിടെ ഫുള്ള് കട്ട്ലറ്റ്സ് ചെയ്തത് ഫുള്ള് യൂസ് ചെയ്യുന്നില്ല, അത് സ്റ്റോർ ചെയ്യാണ് ബാക്കി വരുന്നത്. ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, കാരണം ഇത് ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു എയർടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് വെച്ച് ഫ്രിഡ്ജിൻ്റെ ചില്ലറിൽ വെച്ചിരുന്ന ഒരു 5 ദിവസമൊക്കെ കേടുകൂടാതെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല തിളച്ച എണ്ണയിൽ വേണം ഇത് ഫ്രൈ ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇത് ഒത്തിരി എണ്ണ അബ്സോർബ് ചെയ്യും. 2 സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ ചിക്കൻ കട്ട്ലറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. സിമ്പിളല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.